ഏനേപ്പും തേച്ചേ മലയെ കാട്ടിത്തുക്കുത്താര അത്തിന്തോ തെയ്യാതനന്തോ പോലോത്തെ തല്ലാമുല്ലാഹ കാട്ടിത്തുക്കുത്താര തല്ലങ്ക മുല്ലങ്ക തന്നാ പന്താഹ ചാമണ്ണേ നീലി പന്താഹ ഏനെല്ലാം ഊരങ്കും താണ്ടീവ അപ്പാച്ചി എങ്കിട്ട് വந்தாച്ചി ഹൊയ്യാ താര ആമയണുങ്കൻ തേടിക്കൊണ്ടായി കാനനം തേടി നീലി അപ്പാച്ചി വേട്ടയ്ക്ക് പോയ തേട്ടമായ എങ്കളും വരായി മാനോ ആനയോ കൊമ്പ് കുലുക്കി മറിഞ്ചു വരുന്നത് ഏങ്കള് കണ്ടേ മാറി മറിഞ്ചു മരത്തിന് ചുറ്റി കുന്തമെറിഞ്ചാലെങ്കിൽ കോപിച്ചിടല്ലേ മലമൂർത്തിയെ കോപിച്ചിടല്ലേ മലദൈവമേ എന്ന് ചങ്കുപൊട്ടി വിളിച്ചു പറയാറുണ്ട്. നീതിയും ശാസ്ത്രവും ഒരിക്കൽ പോലും പിഴവ് വരുത്താതെ ഞാനും എന്റെ സന്തതി പരമ്പരയും വസിക്കുന്ന മലയെ എന്നാണ് ഏനേപ്പും തേച്ചേ മലയെ എന്ന് പറഞ്ഞാൽ. അങ്ങനെ ഒരു സന്തതി സംസ്കാരത്തിന് രൂപവും ഭാവവും കൊടുത്ത് ജീവിച്ചിരുന്ന പ്രദേശമാണ് പമ്പ എന്നതാണ് പുറം ലോകം തിരിച്ചറിയേണ്ടുന്നത്. ഇന്നും നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം, ശബരിമലയിലും നീലിമലയിലും അപ്പാച്ചിമേട്ടിലും ശരംകുത്തിയിലും ഒക്കെ ജീവിക്കുന്ന ഒരു വിഭാഗമുണ്ട്, അതാണ് മലപ്പണ്ടാരങ്ങൾ.